നമസ്കാരം. ഞാൻ ഡോക്ടർ മനോജ് ത്രിവിക്രമൻ. വെള്ളയമ്പലത്തുള്ള ക്ലിയർ ക്ലിനിക്കിലെ ENT കൺസൾട്ടൻ്റാണ്. ഞാൻ ഇവിടെയല്ല, ഞാൻ വേറൊരിടത്ത് വർക്ക് ചെയ്യുമ്പോൾ, ഞാൻ വെളിയിലാണ് മുമ്പ് വർക്ക് ചെയ്തിരുന്നത്. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു പേഷ്യൻ്റ്, ഒരു 7 വയസ്സുള്ള ഒരു കുട്ടിയെ അയാളുടെ അമ്മ മോർണിംഗ് ഓഫായിട്ട് കൊണ്ടുവന്നു. അപ്പം എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടി പട്ടി കുരയ്ക്കുന്ന പോലെയാണ് ചുമയ്ക്കുന്നത്. ടൈപ്പ് ഓഫ് ബാർക്കിംഗ് കോഫ്. ഇത് ഈ കുട്ടി പലയിടത്ത് പോയിട്ടുണ്ട്, പലയിടത്ത് പോയി പല ട്രീറ്റ്മെൻറ്റ് ചെയ്തു, പല ഇൻവെസ്റ്റിഗേഷൻ ചെയ്തു. ഇതിന് ക്രോണിക് കോഫ്, ഇതുപോലെ ഡ്രൈ കോഫിന് സാധാരണ വരുന്ന കാരണങ്ങൾ എന്ന് പറയുന്നത് പോസ്റ്റ് നേസൽ ഡ്രിപ്പ്, ജലദോഷം വന്നിട്ട് പോസ്റ്റ് നേസൽ ഡ്രിപ്പ്, രണ്ടാമതായിട്ട് കോഫ് വേരിയൻ്റ് ആസ്മ, മൂന്നാമതായിട്ട് ഗ്യാസ്ട്രോഎസോഫേജിയൽ റിഫ്ലക്സ്. ഇതെല്ലാം ഈ കുട്ടിക്ക് പരീക്ഷിച്ച് നോക്കിയിരുന്നു. അതുപോലെ അത് വന്നപ്പോൾ തന്നെ ഈ റിഫ്ലക്സ് ട്രീറ്റ്മെൻറ്റിൽ കഴിഞ്ഞിട്ടാണ് വന്നത്. എന്നിട്ടും ഈ കുട്ടിയുടെ ചുമ ഒരു ബാർക്കിംഗ് ടൈപ്പ് ഓഫ് കോഫ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ വേറൊരു അഡീഷണലായിട്ട് കണ്ടിരുന്നത്, ഈ കുട്ടിക്ക് ഒരു സൈഡിൽ ഫേഷ്യൽ ട്വിച്ചിങ് ഉണ്ടായിരുന്നു. അതായത് ഇത് ഇൻവോളണ്ടറി ആയിട്ട് ഇങ്ങനെ കണ്ണ് ഇങ്ങനെ ഈ ഒരു സ്ഥലത്തെ മസിൽസ് കൺട്രാക്ട് ചെയ്തുകൊണ്ടിരുന്നു. അത് ഒരു ടിക്കാണ്. ടിക്ക് എന്ന് പറയുന്ന ഒരു ഡിസോർഡറാണ്. അപ്പോൾ ഇതിനകത്തൊരു കണ്ടീഷനുണ്ട്, ടുററ്റ് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്. ഈ ടുററ്റ് സിൻഡ്രോം എന്ന് പറയുന്നത് ഇതുപോലെ ഇൻവോളണ്ടറി ആയിട്ടുള്ള മുഖത്തും ശരീരത്തും പല ഭാഗങ്ങളിലും ഇതുപോലത്തെ ഇൻവോളണ്ടറി മൂവ്മെൻറ്റ്സ് ഉണ്ടാക്കാം. ഈ ടുററ്റ് സിൻഡ്രോമിന് വേറൊരു കാര്യമുണ്ട്, വോക്കൽ ടിക്സ് എന്ന് പറയും. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു വോക്കൽ ടിക്കാണോ എന്ന് നോക്കിയപ്പോഴത്തേക്ക് ഈ ചുമയ്ക്കുന്നത് ഇത് ടുററ്റ് സിൻഡ്രോമിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഇൻവോളണ്ടറി ആയിട്ടുള്ളൊരു വോക്കൽ മാനിഫെസ്റ്റേഷനാണ്. അതുപോലെ തന്നെ ഈ ടുററ്റ് സിൻഡ്രോമുള്ള ചില കുട്ടികൾ ചിലപ്പോൾ മൂക്ക് ഇങ്ങനെ ചുരുക്കി പിടിച്ചിട്ട് ശ്വാസം ഇങ്ങനെ വലിക്കും, ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട്. അപ്പം അമ്മമാർ കൺസേൺഡ് ആവും, കുട്ടിക്ക് എന്തോ മൂക്കിലെന്തോ ജലദോഷമുണ്ട്, അലർജിയുണ്ട്, മൂക്ക് ഇടയ്ക്കിടയ്ക്ക് വലിച്ചു വിടുന്നു, ഇങ്ങനെയുള്ള പല കണ്ടീഷൻസ് വരാം. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതൊരു ENT ലോക്കൽ കോസ് അല്ല, ഒരു 1 in 200 പീപ്പിളിൽ കാണുന്ന ഒരു കണ്ടീഷനാണ്. ചിലവരിങ്ങനെ കണ്ണ് ഇറുക്കി അടച്ചുകൊണ്ടിരിക്കും, ചിലവർ അബ്നോർമൽ സൗണ്ട്സ് ഇങ്ങനെ റിപ്പീറ്റഡായിട്ട് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഒരു ടുററ്റ് സിൻഡ്രോം ബേസ്ഡ് ടിക്കാണെന്ന് എനിക്ക് തോന്നി. അതുപോലെ നമ്മുടെ ന്യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഇതാണെന്ന് മനസ്സിലായി. അപ്പോൾ അതിനുള്ള ചില മരുന്നുകളുണ്ട്. സാധാരണ ഇതിന് മരുന്ന് കൊടുക്കേണ്ട കാര്യമില്ല, പക്ഷേ ഇതൊരു വളരെ അൺയൂഷ്വലായിട്ടും സോഷ്യലി അൺഅക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് ഇതിന് ന്യൂറോളജിക്കലായിട്ടുള്ള ചില മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്തു. ഇത് അവസാനം ഇത് മാറിക്കിട്ടി. ഇത് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ ടുററ്റ് സിൻഡ്രോമിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും ഇത് ഡയഗ്നോസ് ചെയ്യില്ല. ചിലപ്പോൾ ടുററ്റ് സിൻഡ്രോം 2-3 ടിക്ക് അല്ലെങ്കിൽ ടിക്സ് അസുഖമായിട്ട് വരാം. അപ്പോൾ ഇതിനകത്ത് ഒരു സംശയം തോന്നാൻ കാരണം എന്തെന്ന് വെച്ചാൽ, അയാൾക്കൊരു ഫേഷ്യൽ ടിക്സ് ഉണ്ടായിരുന്നു. ഫേഷ്യൽ ടിക്സ് ടുററ്റ്സിൻ്റെ പോലെ ഉള്ളൊരു ഫേഷ്യൽ ടിക്സ് ഉണ്ട്. അപ്പോൾ ഇത് വോക്കൽ ടിക്ക് ആയിരിക്കാം, ടുററ്റ് സിൻഡ്രോമിൻ്റെ ഒരു ഭാഗമായിരിക്കാം എന്ന് എനിക്ക് തോന്നിയുകൊണ്ടാണ് ഞാൻ അങ്ങനെ റെഫർ ചെയ്തത്. അപ്പോൾ ഇത് ഒരു അവയർനെസ് ഇല്ല എന്നുണ്ടെങ്കിൽ പല കുട്ടികളും ഇതുപോലെ അൺനെസറി ആയിട്ട് പല മരുന്നുകളും കഴിക്കേണ്ടി വരും. മാത്രമല്ല ഈ ടിക്ക് വളരെ വളരെ വേരിയൻ്റായിട്ട് വരും. ചില കാര്യങ്ങളിൽ ഈ ടുററ്റ് സിൻഡ്രോമിലുള്ള കുട്ടികൾ ചില വേർഡ്സ് ഉപയോഗിക്കും, റിപ്പീറ്റഡ്. ചിലപ്പോൾ അത് ബാഡ് വേർഡ്സ് ആയിരിക്കും. ഇവർക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ഇൻവോളണ്ടറി ആയിട്ട് വരുന്നതാണ്. അപ്പോൾ റിപ്പീറ്റഡായിട്ട് സ്കൂളിലും മറ്റിലും വളരെ ബാഡ് വേർഡ്സ് ഉപയോഗിക്കുമ്പോൾ ഇവരെ പനിഷ്മെൻറ്റിനും അല്ലെങ്കിൽ സോഷ്യൽ പ്രോബ്ലംസിനും ഇത് ഇടയാക്കും. ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം ഭാവിയിൽ അവരുടെ സൈക്കോളജിക്കൽ വളർച്ചയ്ക്ക് ഇത് പ്രശ്നമുണ്ടാക്കാം. ഇത് ടുററ്റ് സിൻഡ്രോം എന്നുള്ള ഒരു അവയർനെസ് ഇല്ലെങ്കിൽ ഇത് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റില്ല. ടുററ്റ് സിൻഡ്രോം വളരെ നോർമലായിട്ട് ഉള്ള ഒരു കണ്ടീഷൻ അല്ലാത്തതുകൊണ്ട് പലരും ഇതിനെപ്പറ്റി അറിഞ്ഞു കാണില്ല. ഞാനിവിടെ ഇത് പറയാൻ ഉദ്ദേശിക്കുന്നത്,
ഇങ്ങനെ ഒരു കണ്ടീഷനുണ്ട്. റിപ്പീറ്റഡായിട്ട് ചീത്ത പറയുന്ന കുട്ടികൾ ഇൻവോളണ്ടറി ആയിട്ട് കാര്യമൊന്നുമില്ലാതെ എപ്പോഴെങ്കിലും ചീത്ത പറയുന്നതോ ഇതുപോലെ ശബ്ദം ഉണ്ടാക്കുന്നതോ ഈ മൂക്കടപ്പ് പോലെ ഇങ്ങനെ സ്നിഫ് ചെയ്യുന്നു എന്നുള്ള കുട്ടികൾക്ക് ടൂററ്റ് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു കണ്ടീഷനായിരിക്കും. അത് നമ്മൾ നോക്കി അതിനുള്ള ചികിത്സ എന്താണെന്ന് വെച്ചാൽ കൊടുക്കേണ്ടതുണ്ട്.